ഹായ് ഓൾ, വെൽക്കം ടു ടുഡേയ്സ് ക്ലാസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിരുന്ന കാര്യം പ്രോഗ്രാം ബ്ലോക്കുകളെ കുറിച്ചായിരുന്നു അല്ലേ. ഡിഫറെൻ്റ് പ്രോഗ്രാം ബ്ലോക്കുകളുണ്ടായിരുന്നു നമ്മുടെ പ്രോഗ്രാം സബ് യൂണിറ്റുകൾ, സബ് ഇങ്ങനെ ഓരോരോ സെഗ്മെൻറ്റ്സുകളായിട്ട് നമ്മൾ പ്രോഗ്രാം ബ്ലോക്കുകളായിട്ട് ഡിഫൈൻ ചെയ്തു. ഓക്കെ, അങ്ങനെ ആ മെയിൻ ബ്ലോക്കിനെ നമ്മൾ എന്ത് പറഞ്ഞത്, ഡിഫോൾട്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം യൂസ്, ഓരോ പ്രോഗ്രാം ബ്ലോക്കാണ് നമുക്ക് മനസ്സിലാവുന്നത്, അത് യൂസ് എന്ന് പറയുന്ന ഒരു അസംബ്ലി ഡയറക്ടറി യൂസ് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ നേരെ ആ പ്രോഗ്രാം ബ്ലോക്കിൻ്റെ പേരും എഴുതിയിട്ടുണ്ടാവും. ഇൻ ദിസ് കേസ് ഇറ്റ് ഈസ് സി ഡാറ്റ. ഓക്കെ, അതിൻ്റെ താഴെ അങ്ങനെ ഒരു അസംബ്ലർ ഡയറക്ടറി യൂസ് ചെയ്തതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന പ്രോഗ്രാമുകളുടെ എന്താണ് ലൈൻ ഓഫ് കോഡാണ് സി ഡാറ്റ എന്ന് പറയുന്ന പ്രോഗ്രാം ബ്ലോക്കിൻ്റെ അണ്ടറിൽ വരുന്നത്. ഓക്കെ, ദെൻ വേറെ അതേപോലെ നമ്മൾ യൂസ് എന്ന് പറയുന്ന ഒരു അസംബ്ലർ ഡയറക്ടറി യൂസ് ചെയ്തിട്ട് വേറെ പ്രോഗ്രാം ബ്ലോക്ക് കൊടുക്കുകയാണെങ്കിൽ ഇറ്റ്സ് എൻ എൻറ്റയർലി ഡിഫറെൻറ്റ് പ്രോഗ്രാം ബ്ലോക്ക്. ഓക്കെ, അതിൻ്റെ താഴെ വരുന്നത് വേറൊരു പ്രോഗ്രാം ബ്ലോക്കിൻ്റെ എന്തായിരിക്കും, കോഡ്സുകളായിരിക്കും. ഓക്കെ, ദെൻ പിന്നെ വീണ്ടും നമ്മൾ യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിഫോൾട്ടായിട്ടുള്ള ബ്ലോക്കാണ്. ഐ മീൻസ് യൂസ് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രോഗ്രാം ബ്ലോക്കിൻ്റെ പേരൊന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഡിഫോൾട്ട് ബ്ലോക്ക് എന്ന് പറയാം. അതായത് അത് മെയിൻ പ്രോഗ്രാമിൻ്റെ, മെയിൻ ബ്ലോക്കിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന, ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, നമുക്ക് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്, മെയിൻ പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇത്രയും ഭാഗങ്ങളാണ് സി ഡാറ്റ വരെ ഉള്ളത് വരുന്നത്. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ, അതിനുശേഷം അതായത് സി ഡാറ്റ വരെ ഉള്ളത്, അതിനുശേഷമാണ് നമ്മളുടെ ഇവിടെ യൂസ് എന്ന് പറഞ്ഞ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി അറ്റ് റിട്ടേൺ അഡ്രസ്സ് ജെ, അറ്റ് റിട്ടേൺ അഡ്രസ്സ് എന്ന് പറയുന്ന ആ പ്രോഗ്രാമിൻ്റെ ബാക്കിയാണ് യൂസ് എന്ന് പറയുന്നത് അടുത്ത പ്രോഗ്രാം ബ്ലോക്ക് വരുന്നത് വരെ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ദെൻ അടുത്ത വീണ്ടും നമ്മൾ എന്താ യൂസ് ചെയ്തിരിക്കുന്നത്, യൂസ് ഡാറ്റ എന്ന് പറയുന്ന പ്രോഗ്രാം ബ്ലോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യൂസ് ഡാറ്റൻ്റെ കീഴിൽ ഒരൊറ്റ എന്തുള്ളൂ, ഒരു ലൈനുള്ളൂ. ഓക്കെ, ദെൻ അടുത്തത് വീണ്ടും നമ്മൾ യൂസ് എന്ന് യൂസ് ചെയ്യുന്നു. യൂസ് എന്ന് യൂസ് ചെയ്യുമ്പോൾ എന്താണ് വരുന്നത്, അപ്പോൾ അത് നമ്മൾ അതിൻ്റെ തൊട്ട് മുന്നത്തെ മെയിൻ ബ്ലോക്കിൻ്റെ ബാക്കിയുടെ ബാക്കിയാണ് ഇത്രയും വരുന്നത്, ഈ സി ഡാറ്റ വരെ വരുന്നത്. പിന്നെ വീണ്ടും സി ഡാറ്റൻ്റെ ബാക്കിയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ പേര് വെച്ചിട്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലേസുകളിൽ ഓരോന്നിൻ്റെയും ആ പ്രോഗ്രാമിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇതേ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കൺസെപ്റ്റ് തന്നെയാണ് കൺട്രോൾ സെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളിങ്ങനെ ഡിഫോൾട്ടുകളും ഡിഫറെൻറ്റ് പ്രോഗ്രാം ബ്ലോക്കുകളും ആയി എഴുതിയിരിക്കുന്ന സോഴ്സ് പ്രോഗ്രാമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ സോഴ്സ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇങ്ങനെയായിരുന്നു, ആദ്യം ഡിഫോൾട്ടാണ്, പിന്നെ നമ്മളൊരു സി ഡാറ്റ എന്ന് പറയുന്ന യൂസ് ചെയ്ത്, പിന്നെ സി ബ്ലോക്സ് യൂസ് ചെയ്ത്, പിന്നെയും നമ്മൾ യൂസ് എന്ന് മാത്രം അസംബ്ലർ ഡയറക്ടറി യൂസ് ചെയ്തിട്ട് ഡിഫോൾട്ട് ബ്ലോക്കിനെ വീണ്ടും കണ്ടെത്തി, വീണ്ടും സി ഡാറ്റയാണ് വന്നത്, പിന്നെ വീണ്ടും നമ്മൾ യൂസ് എന്ന് പറയുന്ന അസംബ്ലർ ഡയറക്ടറി യൂസ് ചെയ്തിട്ട് ഡിഫോൾട്ട് ബ്ലോക്ക് വീണ്ടും വന്നു, പിന്നെ വീണ്ടും സി ഡാറ്റ വന്നു. അപ്പോൾ എത്ര പ്രോഗ്രാം ബ്ലോക്കുകളാണ് ഈ ഒരു കോപ്പി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വന്നിട്ടുള്ളത്? വൺ ഡിഫോൾട്ട്, സി ഡാറ്റ, സി ബ്ലോക്സ്, അങ്ങനെ മൂന്ന് ബ്ലോക്കുകൾ. ഓക്കെ, ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ട് സ്ഥലങ്ങളിലായിട്ടാണ് അതിന് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അതിനെ നമ്മൾ മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ്, ആദ്യം മെയിൻ, കാരണം മെയിൻ സംഭവങ്ങളാണ് നമ്മൾ ആദ്യം എക്സിക്യൂട്ട് ചെയ്യുന്നത്, അപ്പം ആദ്യം മെയിനിനെ ലോഡ് ചെയ്യുന്നു, പിന്നെയാണ് സി ഡാറ്റ, പിന്നെയാണ് ബാക്കി സി ബ്ലോക്സ് എന്ന് പറയുന്നത്. ഈ സി ഡാറ്റകളെല്ലാം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി ഡാറ്റ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന പ്രോഗ്രാം ബ്ലോക്കുകളിൽ വളരെ ചെറിയ മെമ്മറി ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും അധികം ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൽ നോക്കിയാൽ മനസ്സിലാവും. ദെൻ അടുത്ത ലാസ്റ്റ് വരുന്ന ഒരു പ്രോഗ്രാം ബ്ലോക്കാണ് സി ബ്ലോക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ അതിനെ ഒബ്ജക്റ്റ് പ്രോഗ്രാം ആക്കിയിട്ട് നമ്മളതിനെ ടെക്സ്റ്റ് ഹെഡർ റെക്കോർഡ്, ടെക്സ്റ്റ് റെക്കോർഡ്, എൻഡ് റെക്കോർഡ് എന്നൊക്കെ പറയുന്ന ഡിഫറെൻ്റ് എൻഡ് റെക്കോർഡ്സുകളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അത് കാണപ്പെടുന്നത് എന്നുള്ളതാണ് ഈ ഒബ്ജക്റ്റ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്, ബ്ലോക്ക് ടേബിൾ ഉണ്ടാക്കി. ഓക്കെ, ടേബിൾ ജനറേഷൻ ചെയ്തു. അപ്പം അതിൻ്റെ ഒരു സിൻടാക്സ് എന്ന് പറയുന്നത് എന്താണ്, ബ്ലോക്കിൻ്റെ പേരുകൾ ഉണ്ടായിരിക്കും, ദെൻ ബ്ലോക്ക് നമ്പർ ഉണ്ടായിരിക്കും, അഡ്രസ്സ് ഉണ്ടായിരിക്കും, ലെങ്ത് ഉണ്ടായിരിക്കും. സോ അപ്പോൾ ഡിഫോൾട്ട് എന്ന് പറയുന്ന ബ്ലോക്കിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് അഡ്രസ്സ് 0 ആണ്. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ എവിടുന്നാണ് കണ്ടുപിടിക്കുക, ഈ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ യൂസ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ തുടങ്ങുന്നത് തന്നെ നമ്മുടെ മെയിൻ പ്രോഗ്രാമാണ്, അത് കഴിഞ്ഞിട്ട് സി ഡാറ്റയാണ് തുടങ്ങുന്നത്. സോ അതല്ല, യൂസ് എന്ന് പറയുന്നത് ലാസ്റ്റ് യൂസ് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കുക. യൂസ് എന്ന് പറയുന്ന അസംബ്ലർ ഡയറക്റ്റ് യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ഓക്കെ, ഇതിൻ്റെ ലാസ്റ്റ് അഡ്രസ്സ് ഏതാണ്, ആ യൂസ് എന്ന് പറയുന്ന ഡിഫോൾട്ട് ബ്ലോക്കിൻ്റെ ലാസ്റ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് 0063 ആണ്, ആർ സബ്. ഓക്കെ, അതെന്ന് പറയുന്നത് 0063+3 വരും ഇല്ലേ. 0063 എന്ന് പറയുന്നത് അതിൻ്റെ ലെങ്ത് എടുക്കുമ്പോൾ 0063 പ്ലസ് അടുത്ത വേർഡ് അല്ലെങ്കിൽ അടുത്ത 3 ബൈറ്റ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. സോ 63
3 + 3 = 66. അപ്പം അതാണ് നമ്മളുടെ ഡിഫോൾട്ട് ബ്ലോക്കിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ, 66 എന്ന് പറയുന്നതാണ് ഡിഫോൾട്ട് ബ്ലോക്കിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നത്. അത്രയും അവിടെ കഴിഞ്ഞു. അടുത്ത ബ്ലോക്ക് എടുക്കുന്നു, അതിൻ്റെ നമ്പർ നമ്മൾ കൊടുത്തിരിക്കുന്നത് 1 എന്നാണ്. അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ എഴുതിയിരിക്കുന്ന ബ്ലോക്കിൻ്റെ ലെങ്ത് ആയിരിക്കും അടുത്തതിൻ്റെ സ്റ്റാർട്ടിംഗ് അഡ്രസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം സി ബ്ലോക്ക്, സി ഡാറ്റ എന്ന് പറയുന്നത് എത്രയ്ക്കാണ്, സി ഡാറ്റൻ്റെ ലാസ്റ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് എത്രയ്ക്കാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഒരു സി ഡാറ്റ വരുന്നുണ്ട്, അതിന് വെറും 3 bytes ആണല്ലോ. സോ 3 ആഡ് ചെയ്യാം. 3 + വീണ്ടും നമ്മൾ ഇവിടെ ഒരു സി ഡാറ്റ യൂസ് ചെയ്തു, 6 യൂസ് ചെയ്തു. അപ്പോൾ 6 3. ഓക്കെ, 6 3. പിന്നെന്താ ഉള്ളത്? പിന്നെ സി ഡാറ്റ ഉള്ളത് ഇവിടെ ലാസ്റ്റ് എഴുതിയിരിക്കുന്ന സി ഡാറ്റയാണ്. അതായത് അതിൻ്റെ ലാസ്റ്റ് അഡ്രസ്സ് എത്രയാണ്? 000A എന്ന് പറയുന്നതാണ് ലാസ്റ്റ് അഡ്രസ്സ്. ഓക്കെ, എ എന്ന് പറയുമ്പം പിന്നെ ഇവിടെ ഇരിക്കുന്നത് 005 എന്ന് പറയുന്നത് യൂസ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം ഒരു 1 byte ആണ് അല്ലേ. അപ്പം A+B. ഓക്കെ, A+ 1 byte ഈച്ച് ഈക്വൽ ടു B എന്ന് വരും. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എന്ത് വരും? 000B എന്ന് വരും. ഓക്കെ, ദെൻ അതേപോലെ തന്നെ സി ബ്ലോക്സിൻ്റെ, അപ്പം ഈ 66 ബി എന്ന് പറയുന്നത് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് സി ബ്ലോക്സ് എന്ന് പറയുന്ന അടുത്ത പ്രോഗ്രാം ബ്ലോക്കിൻ്റെ സ്റ്റാർട്ടിംഗ് അഡ്രസ്സ് അല്ലെങ്കിൽ അഡ്രസ്സ് കിട്ടുന്നത്. ഓക്കെ, അതിൻ്റെ ലാസ്റ്റ്, അതിൻ്റെ ലെങ്ത് നമ്മളെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? സി ബ്ലോക്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ എത്രയാണ് ലെങ്ത് വരുന്നത്? 1000 മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഓക്കെ, ഈ ഒരു ഭാഗങ്ങൾ നോക്കിയാലും വെറും 1000 മാത്രമാണ് സി ബ്ലോക്സ്, ഇവിടെ മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് 1000 ആണ്. ഓക്കെ, അപ്പോൾ വെറും അതിൻ്റെ അഡ്രസ്സ് എന്ത് വരും? അതിൻ്റെ ലെങ്ത് എന്ത് വരും? 1000. അതിന് ഹെക്സയിലേക്ക് എഴുതുമ്പം 0FFFF എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായിരുന്നു പ്രോഗ്രാം ജനറേഷൻ. അതിൻ്റെ നമുക്കറിയാം ഓരോ പ്രോഗ്രാം ബ്ലോക്കിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെക്സ്റ്റ് റെക്കോർഡ്, എൻഡ് റെക്കോർഡ്, ആൻഡ് എന്താണ് ഓരോ ഡിഫറെൻ്റ് റെക്കോർഡ്സ്, ഹെഡ്, ടെക്സ്റ്റ്, എൻഡ് റെക്കോർഡ്, 3 records ഓരോ പ്രോഗ്രാം ബ്ലോക്കിനും ഡിഫറെൻ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നിലും നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ലെങ്ത്ത് അല്ലേ, ഈ ലെങ്ത് അനുസരിച്ചിട്ടാണ് ഓരോന്നിലേക്കും നമ്മൾ എത്ര ടെക്സ്റ്റ് റെക്കോർഡുകൾ ഓരോന്നിലും ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്ന് തീരുമാനിക്കുക. ദെൻ അതിലിപ്പം അതിനെല്ലാം നമ്മൾ ഒബ്ജക്റ്റ് കോഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒബ്ജക്റ്റ് പ്രോഗ്രാം എഴുതുന്നു. അപ്പോൾ ഈ ലെങ്ത്തൊക്കെ എഴുതുന്ന സമയത്ത് ടെക്സ്റ്റ് റെക്കോർഡും എൻഡ് റെക്കോർഡിനൊക്കെ ആ ഒരു തന്നിരിക്കുന്ന, നമ്മൾ ഈ ബ്ലോക്കുകൾ തന്നിരിക്കുന്ന ലെങ്ത് അനുസരിച്ച് അതിൽ കൂടുതൽ നമ്മൾ ഒരു ടെക്സ്റ്റ് റെക്കോർഡിലും ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? അടുത്ത ബ്ലോക്ക് വരുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ അടുത്ത എന്താണ് ഒരു ഇനീഷ്യലൈസ് ചെയ്യും. ഹെഡ് വീണ്ടും കൊടുക്കും, ടെക്സ്റ്റ് വീണ്ടും കൊടുക്കും, എൻഡ് വീണ്ടും കൊടുക്കും. ഓക്കെ, അങ്ങനെ ഓരോ പ്രോഗ്രാം ബ്ലോക്കുകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഹെഡ്, ടെക്സ്റ്റ്, എൻഡ് റെക്കോർഡുകൾ ഉണ്ടായിരിക്കും. ദെൻ അടുത്ത ഒരു സെക്ഷൻ ആണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്, കൺട്രോൾ സെക്ഷൻ എന്ന് പറയുന്ന സെക്ഷൻസ് ആണ്. ഓക്കെ, ഈ കൺട്രോൾ സെക്ഷൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പ്രോഗ്രാം ബ്ലോക്കുകളായിട്ട് പറഞ്ഞു, ഈ കൺട്രോൾ സെക്ഷൻസും അത് തന്നെയാണ്, സെഗ്മെൻറ്റ്സ് ഓഫ് കോഡാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഓക്കെ, സെഗ്മെൻറ്റ്സ് ഓഫ് കോഡുകളാണ്. ഒരു മെയിൻ പ്രോഗ്രാം ഉണ്ടെന്ന് വിചാരിക്കുക, അതിൽ സബ് റുട്ടീനുകളാണ് ഓരോന്നും. ഓക്കെ, ഓരോന്നും സബ് റുട്ടീൻസ് ഉണ്ട്. ആ ഓരോന്നിനെയാണ് നമ്മൾ ഒരു മെയിൻ പ്രോഗ്രാം ഉണ്ടായിരിക്കും, അതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ് റുട്ടീൻസുകൾ ഉണ്ടെങ്കിൽ ആ ഓരോന്നിനെയുമാണ് നമ്മൾ കൺട്രോൾ സെക്ഷനുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ മെയിൻ പ്രോഗ്രാം കൺട്രോൾ, അടുത്തൊരു സബ് റുട്ടീൻ എന്ന് പറയുന്നത് റീഡ് റക്ക്, റൈറ്റ് റക്ക് എന്ന് പറയുന്ന സബ് റുട്ടീനുകളാണെങ്കിൽ അതിലെ ഓരോന്ന്, റീഡ് റക്ക് എന്ന് പറയുന്ന ഒരു കൺട്രോൾ സെക്ഷൻ, റൈറ്റ് റക്ക് എന്ന് പറയുന്ന അടുത്ത കൺട്രോൾ സെക്ഷൻ, പിന്നെ മെയിൻ ഒരു കൺട്രോൾ സെക്ഷൻ. ഓക്കെ, ഇങ്ങനെയാണ്. അപ്പോൾ പ്രോഗ്രാം ബ്ലോക്കുകൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു ബ്ലോക്കുകളാക്കി, അതിലിപ്പോൾ മെയിൻ വരുന്നുണ്ടോ, ആ മെയിനിൻ്റെ ഉള്ളിൽ ഡിഫൈൻ ചെയ്തത് വേറെ എവിടെയെങ്കിലും ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല. അപ്പോൾ കൺട്രോൾ സെക്ഷൻ ആണെങ്കിൽ ഈ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രോൾ സെക്ഷനുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം? ഒരു ഒരു ലിങ്കിങ് വേണം. ഓക്കെ, ആ ഒരു ലിങ്കിങ് ഒക്കെയാണ് നമ്മൾ കൺട്രോൾ സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത്. സോ കൺട്രോൾ സെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സെഗ്മെൻറ്റ്സ് ഓഫ് കോഡുകളാണ് അല്ലേ, കോഡുകളുടെ സെഗ്മെൻറ്റ്സ്. അത് ഓരോ ഇൻഡിപെൻഡൻറ്റ് പ്രോഗ്രാം യൂണിറ്റ് ആയിട്ട് ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യും. ഓക്കെ, ഈ കൺട്രോൾ സെക്ഷനുകളെ എന്ത് ചെയ്യണം? അസംബിൾ ചെയ്യാം, നമുക്ക് ലോഡ് ചെയ്യാം, എന്നിട്ട് അതിനെ ലിങ്ക് ചെയ്യണം. ഓക്കെ, അസംബിൾ ചെയ്യണം, ഈ കൺട്രോൾ സെക്ഷനുകളെല്ലാം നമുക്ക് അസംബിൾ ചെയ്യണം, ലോഡ് ചെയ്യണം, ലിങ്ക് ചെയ്യണം. അവ തമ്മിൽ പ്രോപ്പറായിട്ട് ലിങ്ക് ചെയ്താലാണ് നമുക്ക് ആ ഒരു കൺട്രോൾ സെക്ഷൻ എന്ന് പറയുന്നതിൻ്റെ
കംപ്ലീറ്റ് കൺസെപ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഈ പ്രോപ്പറായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ആൾക്കാരാണ്, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മീൻസ് ആണ് എക്സ്റ്റേണൽ ഡെഫിനിഷൻ, എക്സ്റ്റേണൽ റെഫറൻസസ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ ഓരോ കൺട്രോൾ സെക്ഷനുകളെയും അസംബിൾ ചെയ്യണം, നമുക്ക് ലോഡ് ചെയ്യണം, ലിങ്ക് ചെയ്യണം. ഓക്കെ, അവ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോപ്പറായിട്ട് ലിങ്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റേണൽ ഡെഫിനിഷൻസിനെയും എക്സ്റ്റേണൽ റെഫറൻസസിനെയും യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഓരോ സി എസുകളെയും ലോജിക്കൽ സബ് ഡിവിഷൻ ഓഫ് എ പ്രോഗ്രാം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഓരോരോ സി സെക്ഷനുകളെയും ലോജിക്കൽ, ഒരു പ്രോഗ്രാമിൻ്റെ ലോജിക്കൽ സബ് ഡിവിഷൻസ് ആണ്. ഒപ്പം ഓരോ സെഗ്മെൻസും എന്താണ്? അതേപോലെ തന്നെ നമ്മൾ ഓരോരോ സെഗ്മെൻസിനും ഓരോരോ സെക്ഷനുകൾക്കും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹെഡ് റെക്കോർഡ്, ടെക്സ്റ്റ് റെക്കോർഡ്, എൻഡ് റെക്കോർഡുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഓരോന്നും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് കാരണം പല സബ് യൂണിറ്റ്സും ബാക്കിയുള്ളതിനെ റെഫർ ചെയ്യും. ഇല്ലേ, നമുക്കിപ്പോൾ ഒരു പ്രോഗ്രാമാണിത്. നമ്മൾ പറഞ്ഞു ഡിഫറെൻ്റ് ഡിഫറെൻ്റ് പ്രോഗ്രാമാണ് ഈ കോപ്പി എന്ന് പറയുന്ന പ്രോഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ഒരുവിധം ഈ ഒരു എല്ലാ എന്താണ് കൺസെപ്റ്റുകളും നമ്മൾ സിസ്റ്റം സോഫ്റ്റ്വെയറിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോപ്പി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ എന്താണ് ഓരോരോ സെക്ഷൻസുകളാണ്. അപ്പോൾ ഒരു സെക്ഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിനെ നമ്മൾ വേറൊരു സെക്ഷനിൽ റെഫർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സെക്ഷനിൽ നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ വേറൊരു സെക്ഷനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡിഫൈൻ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെ കുറച്ച് കാരണം. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ലിങ്ക് ചെയ്താലാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ലോഡ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും പറ്റത്തുള്ളൂ. അല്ലേ, അപ്പം ഇങ്ങനെ ഓരോന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന കാരണമാണ് പല സബ് യൂണിറ്റ്സും ബാക്കിയുള്ളതിനെ റെഫർ ചെയ്തിട്ടുണ്ടാവും. അല്ലേ, ബാക്കിയുള്ളതിന് ഓരോന്നിനും ഒരു സബ് റൂട്ടീന് അല്ലെങ്കിൽ ഒരു സി സെക്ഷൻ അടുത്ത സി സെക്ഷനിലുള്ള ആളെ റെഫർ ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന നമ്മൾ ആൾക്കാരാണ് എക്സ്റ്റേണൽ ഡെഫിനിഷൻസും എന്താണ് എക്സ്റ്റേണൽ റെഫറൻസസും. അതിന് അവരെ നമ്മൾ എന്താണ് ഈ XTD ഇതാണ് എക്സ്റ്റേണൽ ഡെഫിനിഷൻ, എക്സ്റ്റേണൽ റെഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു ഇതാണ് ഒരു എക്സാമ്പിൾ എടുത്തിരിക്കുന്നത്. രണ്ട് സബ് റുട്ടീനുകളുണ്ട്. ഏതൊക്കെയാണ് രണ്ട് സബ് റുട്ടീൻ എന്ന് പറയുന്നത്? റീഡ് റെക്കാണ് ഒന്ന്, ഇല്ല സബ് റുട്ടീൻ അല്ലെങ്കിൽ സബ് സെക്ഷൻ, സബ് റുട്ടീൻ അല്ല സബ് സെക്ഷൻ. അപ്പോൾ ഈ സബ് സെക്ഷൻ എങ്ങനെ പറയാം? റീഡ് റെക്ക്, ഈ റീഡ് റെക്ക് അതിൻ്റെ നേരെ ആ സി സെക്ഷൻ, അത് സി സെക്ഷൻ ആണെന്ന് പറഞ്ഞിട്ടുള്ള എന്താണോ സി സെക്ഷൻ്റെ പേര് അല്ലെങ്കിൽ ആ സബ് റുട്ടീൻ്റെ പേര്, അതാണ് റീഡ് റെക്ക്. അതിൻ്റെ നേരെ സി സെക്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സബ് ഒരു എന്താണ് സെക്ഷൻ ആണ് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതേപോലെ തന്നെ അടുത്ത എന്തായിരുന്നു? റൈറ്റ് റെക്ക്. ഓക്കെ, റൈറ്റ് റെക്ക് എന്ന് പറയുന്ന എന്താണ് കൺട്രോൾ സെക്ഷനാണ്. അതിനെ നമുക്ക് കൺട്രോൾ സെക്ട് എന്ന് പറയുന്ന, സി സെക്ട് എന്ന് പറയുന്ന ഒരു കീവേഡ് യൂസ് ചെയ്തിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ രണ്ട് കൺട്രോൾ സെക്ഷനുകളാണ് നമുക്ക് ഈ പ്രോഗ്രാമിലുള്ളത്. ഓക്കെ, ഈ കൺട്രോൾ സെക്ഷനിലായിട്ട് വ്യൂ ചെയ്യണം, അതിൻ്റെ പേര് അങ്ങനെ നമ്മൾ കൊടുക്കണം. അസംബ്ലർ ഡയറക്റ്റീവ് എന്താണ് യൂസ് ചെയ്യുന്നത്? കൺട്രോൾ സി സെക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ദൻ അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഫസ്റ്റ് പ്രോഗ്രാമിൻ്റെ ഈ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കാൻ പറ്റും. ഇതന്നെ എടുക്കാം. അതായത് ഈ ഫസ്റ്റിൽ സ്റ്റാർട്ടാണ്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഒരു കൺട്രോൾ സെക്ഷൻ എന്ന് പറയുന്നത്. ഒരു കൺട്രോൾ സെക്ഷൻ എന്ന് പറയുന്നത് ദിസ് പാർട്ടാണ്. അതിലെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു അസംബ്ലർ ഡയറക്റ്റീവ് യൂസ് ചെയ്തത് കൊണ്ട് തുടങ്ങിയത് കൊണ്ട് നമുക്ക് മനസ്സിലാവും അതൊരു ഡിഫോൾട്ടായിട്ടുള്ള ഒരു ഡിഫോൾട്ടാണ്. അതിലാണ് നമ്മൾ ആരൊക്കെ റെഫർ ചെയ്യുന്നുണ്ട്? ഇതിൽ റീഡ് റെക്കിനെയും റൈറ്റ് റെക്കിനെയും റെഫർ ചെയ്യുന്നുണ്ട്. അല്ലേ, റീഡ് റെക്ക് എന്ന് പറയുന്ന ഒരു കൺട്രോൾ സെക്ഷനെയും റൈറ്റ് റെക്ക് എന്ന് പറയുന്ന വേറൊരു കൺട്രോൾ സെക്ഷനെയും റെഫർ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന എന്താണ് അസംബ്ലർ ഡയറക്റ്റീവ് എന്താണ്? EXTREF. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് ഈ റെഡിൽ കാണുന്നതാണ് എന്താണ് നമ്മളുടെ എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന റെഫറൻസസ് എന്ന് പറയുന്നത്. ഈ താഴെ കൊടുത്തിരിക്കുന്നതാണ് എക്സ്റ്റേണൽ റെഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് റീഡ് റെക്കുന്നത്? ഇവിടെ റെഫർ ചെയ്തിട്ടുണ്ട്. റൈറ്റ് റെക്കുന്നത്, നമ്മളുടെ റൈറ്റ് റെക്കുന്നത് ഇവിടെ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റീഡ് റെക്കിനെയും റൈറ്റ് റെക്കിനെയും റെഫർ ചെയ്തിരിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആയിരിക്കാണ് എക്സ്റ്റേണൽ ഡെഫിനിഷൻസ്. ഡിഫൈൻ ബഫർ ലെങ്ത് എന്ന് പറയുന്നതിന് ഇവിടെ നോക്കി, ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബഫർ എന്ന് പറയുന്നത് 0033, ബഫർ എന്ന് പറയുന്നത് 1033, ആൻഡ് മാക്സ് ലെങ്ത് 1000 എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡിഫൈൻ ചെയ്യുന്നതും റെഫർ ചെയ്യുന്നതും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വേറെയും ഡെഫിനിഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഒരുപാട് ഡെഫിനിഷൻസ്, ഇവിടെയൊക്കെ കുറേ ഡെഫിനിഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ അതൊന്നും നമ്മളുടെ കൺട്രോൾ സെക്ഷനുകളിൽ നമ്മൾ യൂസ് ചെയ്യാത്തത് കാരണം നമുക്ക് എന്തില്ല, ഈ എക്സ്റ്റേണൽ EXTDEF എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ഈ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതി.
അപ്പോൾ ഇങ്ങനെ എക്സ്റ്റേണൽ ഡെഫിനിഷൻസും എക്സ്റ്റേണൽ റെഫറൻസസും എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഈ കൺട്രോൾ സെക്ഷൻ്റെ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ EXTDEF എന്ന് പറയുന്ന എക്സ്റ്റേണൽ ഡെഫിനിഷൻസിനെയും EXTREF എന്ന് പറയുന്ന എക്സ്റ്റേണൽ റെഫറൻസസിനെയും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒബ്ജക്റ്റ് കോഡ് ജനറേഷൻ വരുമ്പോഴാണ് നമ്മളുടെ ഒരു ഒരു പ്രശ്നം വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെഫറൻസ് വരുന്ന, അതായത് ഈ റെഫറൻസ് വരുന്ന ഈ ലേബലുകളല്ലേ, ഈ റെഫറൻസ് വരുന്ന ഈ ലേബലുകൾ, അതായത് റീഡ് റെക്ക് റൈറ്റ് എന്ന് റെക്ക് എന്ന് പറയുന്ന റെഫറൻസ് വരുന്ന ഈ ലേബലുകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള, എവിടെയാണ് വരുന്നത്? ഇവിടെയും ഇവിടെയും. ഈ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കോഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, കാരണം നമ്മൾ അടുത്തതിലാണ് എന്താണ് റീഡ് റെക്ക് റൈറ്റ് റെക്ക് എന്ന് പറയുന്നതെല്ലാം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ റീഡ് റെക്ക് റൈറ്റ് റെക്കിനെ നമ്മളിവിടെ റെഫർ ചെയ്യുന്ന മാത്രമുള്ളൂ. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കോഡിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഓപ്പറാൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യും? 0000000 എന്ന് പറഞ്ഞിട്ടുള്ള 5 ഹാഫ് ബൈറ്റ്സ് ആഡ് ചെയ്യുക ചെയ്യുന്നത്, പ്ലസ് JSON ആണ്. ഓക്കെ, അപ്പം അതാണ് ഒബ്ജക്റ്റ് കോഡ് ക്രിയേഷനിൽ ഈ റെഫർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വരുന്നത്. അതായത് എക്സ്റ്റേണൽ റെഫറൻസ് ഡെഫിനേഷൻസ് ഇല്ല. അപ്പോൾ ഈ ഓപ്പറാൻ്റ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും? 0000 എന്ന് പറഞ്ഞിട്ട് ഇടാണ് ചെയ്യുന്നത്. ഓക്കെ, ദെൻ അടുത്ത് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കുന്ന സെഗ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഓരോന്നിനും ഈ ഒരു ഭാഗത്തായാലും റീഡ് റെക്കായാലും റൈറ്റ് റെക്കായാലും ഇവിടെയൊക്കെ എന്താണ്, ഓരോന്നിനും ഡിഫറൻ്റ് ആയിട്ടുള്ള ഹെഡ് ടെക്സ്റ്റ് എൻഡ് റെക്കോർഡുകൾ ഉണ്ടാവും. കൂടാതെ അതിലെന്താണ് എക്സ്റ്റേണൽ റെഫറൻസസും ഡെഫിനിഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ ആ റെക്കോർഡുകളും ഉണ്ടായിരിക്കും. ഓക്കെ, അതെങ്ങനെയാണ് ആ റെക്കോർഡ് വരുന്നത്? ഇപ്പം നമുക്കറിയാം, ഡിഫൈൻ ചെയ്യുന്നതിനെ നമുക്ക് ഡി എന്ന് പറയുന്ന ഒരു റെക്കോർഡ്, ഡി റെക്കോർഡ്, ഡിഫൈൻഡ് റെക്കോർഡ് എന്ന് പറയുന്ന ഡി എന്ന് പറയുന്ന റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള റെക്കോർഡ് വരക്കാം. ആർ എന്ന് പറയുന്ന റെഫറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു റെക്കോർഡാണ്. ഓക്കെ, അതായത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആരെയാണ്, അത് എത്രയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒബ്ജക്റ്റ് കോഡിനൊക്കെ എഴുതുന്നതിനെയാണ് ഡിഫൈൻഡ് റെക്കോർഡിൽ നമുക്ക് എഴുതാം. ഓക്കെ, ദെൻ റെഫറൻസ് റെക്കോർഡിൽ ആരെയാണ് റെഫറൻസ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് റെഫറൻസ് റെക്കോർഡിൽ എഴുതാം. പിന്നെ നോക്കിയാൽ അറിയാം, ഈ മെയിൻ പ്രോഗ്രാം +JSON ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് വരും? 3 മോഡിഫിക്കേഷൻ റെക്കോർഡ്സുകൾ വരും, ഇല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ 3 മോഡിഫിക്കേഷൻ റെക്കോർഡുകളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഒരു ഓരോന്നിലും, ഓരോരോ കൺട്രോൾ സെക്ഷനുകളിലും. അപ്പം ഈ ഒരു കൺട്രോൾ സെക്ഷനിൽ എത്ര റെക്കോർഡുകൾ യൂസ് ചെയ്യുന്നുണ്ടാവും? സാധാരണ പോലെ ഹെഡ്, ടെക്സ്റ്റ്, എൻഡ് ഉണ്ടായിരിക്കും. പിന്നെ DR എന്ന് പറയുന്ന ഡിഫൈനും റെഫറൻസും, പിന്നെ നമ്മളുടെ എന്താണ്, 3 മോഡിഫിക്കേഷൻ റെക്കോർഡുകളും. ഓക്കെ, ഇങ്ങനെയാണ് കൺട്രോൾ സെക്ഷനിൽ നമ്മൾ റെക്കോർഡ്സിന് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് പ്രോഗ്രാമിനെ റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റെക്കോർഡുകൾ. ഓക്കെ, അപ്പോൾ ദെൻ അപ്പം ഇതിലും എന്തുണ്ടായിരിക്കും? അതേപോലെ ഡിഫറൻ്റ് ആയിട്ടുള്ള റെക്കോർഡുകൾ ഉണ്ടായിരിക്കും. ആസ് യൂഷ്വൽ എന്താണ്, 3 സാധാ പോലത്തെ ഹെഡ്, ടെക്സ്റ്റ്, എൻഡ്. ദെൻ പിന്നെ ഇവിടെ എന്താണുള്ളത്? പിന്നെ നമുക്ക് ഇവിടെ ഒരു മോഡിഫിക്കേഷൻ റെക്കോർഡ്, ഇവിടെ ഒരു പ്ലസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു മോഡിഫിക്കേഷൻ റെക്കോർഡ്. ദെൻ മാക്സ് ലെങ്ത് വേർഡ് എന്ന് പറയുന്ന ബഫർ ആൻഡ് മൈനസ് ബഫർ എന്ന് പറയുന്നതിൻ്റെ നമ്മൾ എക്സ്റ്റേണൽ റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. സോ ആർ എന്ന് പറയുന്ന ഒരു റെഫറൻസ് റെക്കോർഡ് വരും, ആൻഡ് മോഡിഫിക്കേഷൻ റെക്കോർഡുകളും വരും. ഓക്കെ, അടുത്തതിലോ, അടുത്തതിൽ നമുക്ക് എന്താണ്, ഇവിടെ ഒരു എക്സ്റ്റേണൽ റഫ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആർ എന്ന് പറയുന്ന ഒരു റെക്കോർഡ് വരും, ദെൻ 2 മോഡിഫിക്കേഷൻ റെക്കോർഡ് വരും, ഇവിടെ ഇവിടെ പ്ലസ് എന്ന് കൊടുത്തിട്ടുണ്ട്. സോ 2 മോഡിഫിക്കേഷൻ റെക്കോർഡ്സ് വരും, പിന്നെ ബാക്കിയുള്ള ഹെഡർ, ടെക്സ്റ്റ്, എൻഡ് എന്ന് പറയുന്ന 3 റെക്കോർഡുകൾ വരും. അപ്പം അത്രയും റെക്കോർഡുകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് എഴുതണം. അപ്പം ഈ കൺട്രോൾ സെക്ഷനുകൾ നമ്മൾ റെഫർ ചെയ്യാനും അസംബിൾ ചെയ്യാനും നമ്മൾ എന്ത് ചെയ്യും? ഓരോരോ ഇൻഫോർമേഷൻസിനെ കീപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് കൺട്രോൾ സെക്ഷനുകളുടെ ഒരു എന്താണ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കൺട്രോൾ സെക്ഷനുകൾ നമ്മൾ എന്താണ് റെഫർ ചെയ്യാനും അസംബിൾ ചെയ്യാനും ഓരോരോ ഇൻഫോർമേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ കൺട്രോൾ സെക്ഷനുകളെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന അസംബ്ലർ ഡയറക്ടറിൻ്റെ പേരാണ് സി കൺട്രോൾ സെക്ഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് എന്താണോ ആ കൺട്രോൾ സെക്ഷൻ്റെ പേര്, അതിൻ്റെ കൺട്രോൾ സെക്ഷനാണ്. നമുക്ക് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് അല്ലെങ്കിൽ സിൻടാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ഓഫ് എ ന്യൂ കൺട്രോൾ സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കൺട്രോൾ സെക്ഷനുകൾ തമ്മിൽ എന്ത് ചെയ്യണം? റെഫർ ചെയ്യണം, അസംബിൾ ചെയ്യാനും ഇൻഫോർമേഷൻ നമുക്ക് കീപ്പ് ചെയ്യണം. ഓക്കെ, റെഫറൻസസ് ബിറ്റ്വീൻ കൺട്രോൾ സെക്ഷനുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അസംബ്ലർ എന്ത് ചെയ്യും? ഇൻഫോർമേഷൻസിനെ ജനറേറ്റ് ചെയ്യും ഓരോ റെഫറൻസസിനും. അപ്പം അതാണ് ദാറ്റ് വിൽ അലോ ദി ലോഡർ ടു പെർഫോം റിക്വയർഡ് ലിങ്കിങ് അല്ലേ. ഓരോന്നും റെഫർ ചെയ്യുമ്പോഴാണ് നമുക്ക് എവിടെയാണ് റെഫർ ചെയ്തിട്ടുള്ള ആ ഇൻഫോർമേഷൻ കീപ്പ് ചെയ്താലാണ് അടുത്ത ഒരു എന്താണ് കൺട്രോൾ സെക്ഷൻ വരുമ്പോൾ നമുക്ക് ആ റെഫറൻസിനെ അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലറിയാം, ഇവിടെ
നമ്മൾ ഇവിടെയെല്ലാം നമ്മൾ എത്ര റഫറൻസസ് യൂസ് ചെയ്തിട്ടുണ്ട്, ഓരോരോ കൺട്രോൾ സെക്ഷനുകളും റഫറൻസസ് യൂസ് ചെയ്തത് ഇവിടെ കാണാൻ പറ്റും. റഫറൻസ് വേറെ, ഡെഫനിഷൻ വേറെ. ഓക്കെ, റഫറൻസ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്നും ഡെഫനിഷൻ യൂസ് ചെയ്യുമ്പോൾ, മെയിൻ പ്രോഗ്രാമിലാണ് നമ്മൾ ആ ഡെഫനിഷൻ ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്, എന്തല്ലേ ഡിഫോൾട്ടിൽ. അതിനുശേഷം ബാക്കിയുള്ളതിലെല്ലാം അതിനെ റഫർ ചെയ്താൽ പോരെ. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്റ്റേണൽ റഫറൻസ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അവിടെ നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെയാണ് വരുന്നത്. സോ ആ ഇൻഫോർമേഷൻ നമ്മളിവിടെ പറഞ്ഞു, ഈ കൺട്രോൾ സെക്ഷനുകൾ തമ്മിൽ റെഫർ ചെയ്യാൻ അസംബിൾ ചെയ്യണം. ഓക്കെ, ഈ ഇൻഫോർമേഷൻ ഉള്ളത് കൊണ്ടാണ് ലോഡറിന് പ്രോപ്പറായിട്ട് റെഫർ ചെയ്യാനുള്ള എന്താണ് കറസ്പോണ്ടിങ് സിമ്പൽ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ റെഫർ ചെയ്യുമ്പോഴാണ് ഓരോന്നിനെയും നമ്മളിപ്പോൾ റീഡിറക്ടിന് റൈറ്ററക്കനൊക്കെ റെഫർ ചെയ്തു എന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രോപ്പറായിട്ട് റെഫർ ചെയ്ത സിമ്പൽ. ഓക്കെ, ഈ സിമ്പിൾ ഏതൊക്കെയാണ്, റീഡിറക്ക് റൈറ്ററക്ക എന്ന് പറയുന്ന സിമ്പിൾസ് ഉള്ളത് കൊണ്ടാണ് അതിന് കറക്റ്റായിട്ടുള്ള ഒബ്ജക്റ്റ് കോഡ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എക്സ്റ്റേണൽ റെഫറൻസ് യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അതിന് അസംബ്ലറിനെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ആൾക്കാരായിരുന്നു എന്ത് ഡി ആർ എന്ന് പറയുന്ന രണ്ട് റെക്കോർഡ്, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഡെഫിനിഷൻസും റെഫറൻസസും. ഓക്കെ, ഈ ഓരോരുത്തരും ഡിഫൈൻ ചെയ്തിട്ടുള്ള അഡ്രസ്സ്. അപ്പം ഡി എന്ന് പറയുന്ന റെക്കോർഡിൽ എന്താണ് വരിക, ഡി എന്ന് പറയുന്ന ഡിഫൈൻഡ് റെക്കോർഡിൽ എന്ത് വരും, ഡി എന്ന് വരും. പിന്നെ അതിനുശേഷം എന്താ വരുന്ന, ഓരോരുത്തരത്തും ഡിഫൈൻ ചെയ്ത സിമ്പലും അതിൻ്റെ അഡ്രസ്സും അല്ലേ. ഓരോ സ്ഥലത്തും ഡിഫൈൻ ചെയ്ത സിമ്പൽ, ഡിഫൈൻ ചെയ്ത സിമ്പൽ ഫോർ ഇൻ ദിസ് എക്സാമ്പിൾ, ഡിഫൈൻ ചെയ്ത സിമ്പൽ എന്താണ്, ബഫൻ്റെ ബഫർ, ബഫൻ്റെ ലെങ്ത്, അതും അതിൻ്റെ ഓരോ അഡ്രസ്സസും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഡിഫൈൻഡ് റെക്കോർഡിൽ എഴുതും. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഇവിടെ എന്തായിരുന്നു ഫസ്റ്റ് വൺ, ആ ഒരു ബഫൻ്റെ ബഫർ ആൻഡ് ലെങ്ത് എന്ന് പറയുന്ന മൂന്ന് സിമ്പിൾസ് എഴുതുന്നു, അതിൻ്റെ കറസ്പോണ്ടിങ് അഡ്രസ്സസ് എഴുതുന്നു. പിന്നെ അതിൻ്റെ റിലേറ്റീവ് അഡ്രസ്സ് നമ്മൾ കണ്ടുപിടിക്കും, അത് എഴുതും. ആൻഡ് ഇതേപോലെ തന്നെ സാധാ റെക്കോർഡുകൾ പോലെ തന്നെ അവിടെ ആരൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ എക്സ്റ്റേണൽ റെഫറൻസ് എക്സ്റ്റേണൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് പ്രോഗ്രാമിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ ബാക്കിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ റെഫർ സിമ്പിൾസിലും, ഏതാണ് സിമ്പിൾസ് ആ റെക്കോർഡിൽ ആ കൺട്രോൾ സെക്ഷനിൽ റെഫർ ചെയ്തിട്ടുള്ള സിമ്പൽ ഏതാണോ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളാണ് നമ്മൾ റെഫറൻസ് റെക്കോർഡിൽ എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അസംബ്ലർ, നമ്മളുടെ അസംബ്ലർ ലോഡറിന് കൊടുക്കുന്ന ഒരു ഇൻഫോർമേഷനാണ്. ഇങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിട്ടിരിക്കുന്നത്, ഇങ്ങനെയാണ് റെഫർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മോഡിഫിക്കേഷൻ റെക്കോർഡ്, മോഡിഫിക്കേഷൻ റെക്കോർഡ് എങ്ങനെയായിരുന്നു, എം എന്ന് പറയുന്ന മോഡിഫിക്കേഷൻ റെക്കോർഡ് എഴുതുന്നു. ഓരോ മോഡിഫൈഡ് ആയിട്ടുള്ളതിൻ്റെയും സ്റ്റാർട്ടിങ് അഡ്രസ്സ് കൊടുക്കുന്നു. നമ്മൾ ഓൾറെഡി മോഡിഫിക്കേഷൻ റെക്കോർഡ് അതിന് മുന്നേ എങ്ങനെ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ സെയിം പ്രൊസീജിയേഴ്സ് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ എഴുതേണ്ടത് അസംബ്ലർ ഡയറക്റ്റീവിൻ്റെ പേരും കാര്യങ്ങളും എങ്ങനെയാണ് സിൻടാക്സ് കാര്യങ്ങൾ എഴുതുക, എക്സ്റ്റേണൽ റെഫറൻസസിനെയും ഡെഫിനേഷൻസിനെയും കറക്റ്റായിട്ട് എക്സാമ്പിൾ വെച്ചിട്ട് പറയുക, ഏതൊക്കെയാണ് റെക്കോർഡുകൾ അതിൻ്റെ ഫീൽഡുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. ദെൻ കൺട്രോൾ സെക്ഷനുകൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള കൺട്രോൾ സെക്ഷനുകളിൽ ഡിഫറൻറ്റ് റെക്കോർഡ്സുകൾ വരും എന്നുള്ളത് പറയുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ കൺട്രോൾ സെക്ഷൻസ് എന്ന് പറയുന്ന ഭാഗം വരുന്നത്. ഓക്കെ, അതിലൂടെ പ്രോഗ്രാം ലിങ്കിങ്ങിന് യൂസ് ചെയ്യുന്നതാണ് എക്സ്റ്റേണൽ ഡെഫിനിഷൻസും എക്സ്റ്റേണൽ റെഫറൻസും. സോ കൺട്രോൾ സെക്ഷൻസ് ആൻഡ് പ്രോഗ്രാം ലിങ്കിങ് ഈസ് അബൌട്ട് ഓൾ ദീസ് തിങ്സ്. താങ്ക് യു.